guys. Sorry guys. Stuck ആയിപ്പോയി. Hello guys. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ദിവസമായി guys. അതായത് ഞാനെല്ലാം അമ്മാക്കിയത് ഉണ്ണിയപ്പം അമ്മാക്കിയല്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഫുഡ് എടുക്കും guys. ബത്തൊക്കെ തിന്ന guys. ഓക്കെ. ഫുഡ് ആക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫുഡ് വേറെന്തല്ല ഗൈസ്, നമ്മളെ അയില, സ്വന്തം അയില എന്നെല്ലാം കെട്ടിന്. പക്ഷേ ഇത് അയില മീനാണ് ഗൈസ്. ഓക്കെ, ഇവിടെ അയില എന്ന് പറയും. അപ്പോൾ അത് ഞാൻ മുളകിൽ കറി വെക്കാമെന്ന് വിചാരിച്ച്. നിങ്ങൾക്ക് വീട്ടിലിരിക്കുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ വെക്കാം. ഓക്കെ, ജസ്റ്റ് ഒരു ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ അതാക്കാമെന്ന് വിചാരിച്ചേക്കാം. വേറെ എന്തല്ല ഗൈസ്, എല്ലാവരും വെക്കുന്ന പോലെ തന്നെ ഞാനും വെക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതെല്ലാം കാണിക്കാൻ മറന്നു ഗൈസ്. എന്താ പറയുക, ഞാൻ പറയാം എന്തെല്ലാം ചേർത്തിനെന്ന് വീഡിയോ കാണിച്ചോണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. വാ. അയില എന്ന് പറയുന്നത് വീഡിയോ ആയിട്ട് എടുത്തു തരാൻ തീരെ മനസ്സില്ല. ബാക്കിൽ കണ്ട ക്ലൈൻ്റ് ഒക്കെ കൂടിയിട്ട് ബത്തൊക്കെ തിന്നു ഗൈസ്. ഇത് അയില, നമ്മളെ ഇത് നേരെ കാണിച്ചു. ഈലേനെ നല്ല പകല മുറിച്ചിട്ട് അതിൻ്റെ കുടല് തലയിൽ ചാടണം ഗൈസ്. തല ചാടലില്ല, തലേൻ്റെ പൊളിഞ്ചി, പിന്നെ അതിൻ്റെ മുള്ള് എന്ന് പറയും ഞങ്ങളുടെ മുള്ള് സൈഡ് എല്ലാം ചാടണം. പിന്നെ ഞങ്ങൾ അയില തിന്നില്ല, കത്രിക്കൊള്ളുന്നേ ഇല്ല ഗൈസ്. അയില തിന്നലില്ല, കാരണം ദീച്ചൂട്ടന് അലർജി ആയതുകൊണ്ട് ഞാൻ തിന്നലില്ല ഗൈസ്. ഓന് പാൽ കുടിക്കുന്നില്ല അങ്ങനെ. അപ്പോൾ അതിൻ്റെ തലമണ്ടത് ഇങ്ങനെ സൈഡിലോട്ട് മുറിച്ചിട്ട് അതിനെ ബലിക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുടലുമല്ല അതിൻ്റെ എന്തിയപ്പോൾ അതിനെ പറയില്ല, ഉള്ളിൽ തല പൊണ്ടില്ല, അതിലെടുത്ത് ചാടാൻ. എന്നിട്ട് ഞങ്ങൾ അടുപ്പിൽ പാത്രം വെക്കുക ഗൈസ്. ഒരു ഉരുളി പോലത്തെ പാത്രം വെച്ചിട്ടായിട്ട് ചട്ടി ചൂടായിട്ടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ മീൻസ് ഞാൻ അധികം ഒഴിക്കല് പാം ഓയിൽ തന്നെ ഒഴിച്ചിട്ടായിട്ട് നമ്മളെ നീരുള്ളി ഇടുക ഗൈസ്. നീരുള്ളി ഞാൻ നല്ല ഒരു നീരുള്ളി എടുത്തിനാകാം. ഒരു നീരുള്ളി നല്ല നീളത്തിലരിഞ്ഞ മുറിച്ചിന് നല്ല പകല എണ്ണ ചൂടാകുമ്പോൾ ഇങ്ങനെ ഇളക്കാകെ ഗൈസ്. ഓക്കെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഗൈസ് പറയുമ്പോൾ എല്ലാവർക്കും ചൊടിയായിരുന്നു തോന്നല്ല. പിന്നെ കുറേ നമ്മളെ സബ്സ്ക്രൈബർ ഡെയിലി നിങ്ങൾ എന്തെങ്കിലും വീഡിയോ ഇടുമെന്ന് പറഞ്ഞിന്, നോക്കിയിട്ട് കഴിയുന്ന പോലെ ഞങ്ങൾ വീഡിയോ ഇടും. അങ്ങനെ അൻറ്റായിട്ട് ഇതിലേക്ക് നല്ല പകല ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ട സാധനം എന്ന് പറയുന്നത്, ഞാൻ തക്കാളിയും പച്ചമുളകും, 2 പച്ചമുളകും തക്കാളിയും എടുത്തിന്. തക്കാളി 1 എടുത്ത ഗൈസ്. എന്താ പറഞ്ഞെങ്കിൽ എനിക്കൊരു തക്കാളി മതി, ഞങ്ങൾ ആകെ 2 ആളല്ലേ, ദീച്ചുട്ടിന് കറി കൂട്ടലില്ല, കുറവ്. അപ്പോൾ ഒരു തക്കാളിയും 2 പച്ചമുളകിനെ ഇങ്ങനെ നടുവെന്ന് കഷ്ണാക്കിയിട്ട് ഇട്ടിനത്. എന്നിട്ട് നല്ല പകല ഇങ്ങനെ ഇളക്കുക ഗൈസ്. ഓക്കെ, പിന്നെ Q&A ചോദിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല Q&A മെസ്സേജ് ഞാൻ ഇട്ടിന്. അപ്പോൾ അത് ഞാൻ എന്തായാലും Q&A ചെയ്യാം. എന്നിട്ട് ഇഞ്ചിയും വെള്ളുള്ളിയും പേസ്റ്റ് കുറച്ച് ഇട്ടിട്ടായിട്ട് നമുക്ക് വേണ്ട മുളകിൻ്റെ അരപ്പുണ്ട് ഗൈസ്. അതായത് കൊത്തമ്പാരി, മുളക്, മഞ്ഞപ്പൊടി, പുളി എല്ലാം ഇട്ടിട്ട് അരച്ച്, അത് മുളകെല്ലാം വറുക്കണമൊക്കെ. പിന്നെ മുളക് വറുത്തിട്ട്, കൊത്തമ്പാരി മുളക് വറുത്തിട്ട് ഒരു കുറച്ചൊരു നല്ല ചൂടാകുമ്പോൾ എടുത്തിട്ട് അരക്കണ്ടേ. അപ്പം ഞാനിത് അരക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടാണ് പറഞ്ഞങ്ങ് മതിയാ പറഞ്ഞിട്ട്. എന്നിട്ട് നല്ല പകല ഇളക്കുക. കുറച്ച് അതൊരു മിക്സാക്കി കൊടുക്കുക ഞാൻ. എന്നിട്ടായിട്ട് കുറച്ച് മിക്സി കൗവിറ്റായിട്ട്, നമ്മൾ മിക്സി തന്നെ കൗവിറ്റായിട്ട് അതിലുള്ള വെള്ളം ഞാൻ കുറച്ച് കട്ടിക്ക് തന്നെ ആക്കുന്നത്. കട്ടിക്കെന്നല്ലെങ്കിൽ മൂക്കെന്നല്ലോ നമ്മളിടുമ്പോൾ, നിങ്ങൾ അടെന്തെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ അങ്ങനെ പറയും. കുറച്ച് കട്ടിക്ക് തന്നെ ആക്കണം. എന്നിട്ടായിട്ട് കുറച്ച് നേരം തിളക്കാൻ വെക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ട നമ്മൾ ഉപ്പെല്ലാം ഇടണം ഗൈസ്. ഉപ്പ് എത്ര വേണോ അത്ര ഉപ്പ് ഇട്ടാൽ മതി. ഞാൻ പുളിയെല്ലാം ഇട്ടിട്ട് അരച്ചതിനോട് പുളിയൊന്നും ഇടേണ്ട ആവശ്യം ഉണ്ടായിട്ടാണ് ഞാൻ മാങ്ങ ഇട്ടതൊക്കെ. പുളിയല്ല, അരക്കുമ്പോൾ മാങ്ങ ഇട്ടിന്, നല്ല പുളിയുള്ള മാങ്ങ. ഓക്കെ, പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിന്. എന്നിട്ടായിട്ട് നമ്മളെ മത്തിയല്ല സോറി ഗൈസ്, അയില ഗൈസ്. ഞങ്ങൾക്കൊരു ഉസാറില്ലാത്ത എന്താ പറഞ്ഞെങ്കിൽ തൊണ്ട തൊമ്പലും മൂക്കെല്ലാം അടിഞ്ഞിട്ട് ഒരു മാതിരി നമ്മളെ 3 അയിലേനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക ഗൈസ്. നല്ല പകല അതിൻ്റെ നടുവിലേക്ക് ഇങ്ങനെ ഗീട്ടിടണം. ഗീട്ടിലേക്ക് ഇങ്ങനെ ബരക്കുന്നില്ല, അങ്ങനെ ഇട്ടിട്ടായിട്ട് പാങ്ങല പാസ ഗൈസ്. അത് കറി മത്തി മീനെല്ലാം അയിലെല്ലാം വെച്ചെങ്കിൽ തിന്നാൻ തലേദിവസം പാങ്ങ്. അന്ന് വെച്ചെന്ന് അത്ര വലിയ ടേസ്റ്റ് ഇല്ലെങ്കിൽ തലേദിവസം ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം പിന്നെ നോമ്പ് കാലമല്ല അല്ല, കുറേ ഞാൻ എടുത്തോണ്ടുണ്ടായി ഗൈസ് മുമ്പ് നോമ്പ്. ഇപ്പം എടുക്കുന്നില്ല ഗൈസ്. ഇപ്പം അങ്ങനെ തിന്നാതിരിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇപ്പം ചൂടായതുകൊണ്ട് അതിൻ്റെ തന്നെ കുറേ കഷ്ടപ്പാടെല്ലാം അറിയുന്നല്ലേ. അപ്പോൾ കറി നല്ല പകല തളിച്ചുകൊണ്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി ഉപ്പ് ഇട്ടിനാകെ ഞാൻ. എന്താ പറഞ്ഞെങ്കിൽ ഞാൻ ഉപ്പ് തൊട്ട് നോക്കുമ്പോൾ ഉപ്പ് പിടിച്ചിട്ടുണ്ടായിട്ട് പിന്നെ നമ്മളെ കരിയാമ്പ് ചപ്പല എടുത്തിട്ട് അതിലേക്ക് വേറണം ഗൈസ്. കരിയാമ്പ് എത്ര വേണം അത്ര. നമുക്ക് കരിയാമ്പ് ചപ്പല ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ കരിയാമ്പ് ചപ്പല ഇട്ട ഗൈസ്. ഓക്കെ, ഞാൻ മീനെല്ലാം പൊരിച്ച് വെച്ചിട്ട് ഇനി കറി ഞാൻ ടേസ്റ്റ് ആക്കുന്നതൊക്കെ. പിന്നെ ഞാൻ ബാക്ക് നോയ്സ് എന്താ കൊടുക്കുന്ന പറഞ്ഞാൽ ദീച്ചുട്ടന് ഇവിടെ പാട്ട് വെച്ചിട്ട് കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ബാക്ക് നോയ്സ് കൊടുക്കുന്നത്. പിന്നെ പുറത്ത് പോയ ഉള്ളിൽ തീരെ ക്ലാരിറ്റി ഉണ്ടായിട്ട് ഫുള്ള് തിട്ടയെല്ലാം പൊടിഞ്ഞ പോലെ ആയിട്ടുണ്ടായി ഗൈസ്. അങ്ങനെ അപ്പം നല്ല ഉണ്ടായിന്.
പിന്നെ എന്ന് പറയാനുള്ള നമ്മളെ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് നോക്കുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആയിക്കോ. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനും കൂടി പ്രസ് ആയിക്കോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ചിന്നു പാപ്പു തന്നെ അക്കൗണ്ട് നെയിം. അപ്പോൾ താങ്ക് യു സോ